കൊണ്ടാണ് വിശുദ്ധ ഖുർആൻ തുടങ്ങുന്നത്. ബാ കൊണ്ട് തുടങ്ങാൻ കാരണമുണ്ട്. അറബിയിൽ 28 അക്ഷരങ്ങളുണ്ട്. എന്റെ മറ്റു അക്ഷരങ്ങളൊന്നും ഉപയോഗപ്പെടുത്താതെ ബാ കൊണ്ട് വിശുദ്ധ ഖുർആൻ തുടങ്ങിയത് മഹാന്മാരായ മുഫസ്സിറുകൾ അതിന്റെ കാരണം വിശദീകരിച്ചിട്ടുണ്ട്. കൃത്യമായ ആസൂത്രണങ്ങളാണ് അല്ലാഹുവിന് വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട്. നോക്കൂ, നിങ്ങൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതിന്റെ അർത്ഥം എന്താണ്? റഹ്മാനും റഹീമുമായ അല്ലാഹുവിന്റെ നാമത്തിൽ ഞാൻ തുടങ്ങുന്നു. തുടങ്ങുന്നു എന്ന വാക്ക് അവിടെ മഹദൂഫ് എന്ന് പറയും, കളയപ്പെട്ടതാണ്. അബ്തദിഉ ബിസ്മില്ലാഹി എന്നാണ്, ആ അബ്തദിഉ മഹദൂഫാണ്, കളയപ്പെട്ടിട്ടുണ്ട്. എന്നിട്ടാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പറഞ്ഞത്. ബാ കൊണ്ട് തുടങ്ങാൻ അല്ലാഹു ചെയ്ത പണിയാണത്. എന്റെ ബാ കൊണ്ട് തുടങ്ങാൻ തീരുമാനിച്ചത് ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വതആല ഇറക്കിയത് മനുഷ്യരിലേക്കാണ്. മനുഷ്യൻ ആദ്യമായി ഉച്ചരിച്ച അക്ഷരം ബാ എന്ന് പറയുന്ന അക്ഷരമാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യൻ ഇറക്കി കൊടുക്കുന്ന ഗ്രന്ഥത്തിലെയും പ്രഥമ അക്ഷരം ബാ ആവട്ടെ എന്ന് അല്ലാഹു തീരുമാനിച്ചതാണ്. മനുഷ്യൻ ആദ്യമായി ഉച്ചരിച്ച അക്ഷരം ബാ ആണ്. എവിടെ നിന്ന് ഉച്ചരിച്ചു? വിശുദ്ധ ഖുർആൻ പറയട്ടെ, ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും അല്ലാഹു സുബ്ഹാനഹു വതആല അവരെ മുഴുവനും ആലമുൽ അർവാഹിൽ ഒരുമിച്ച് കൂട്ടിയിരുന്നു. എന്നിട്ട് എല്ലാ മനുഷ്യരോടും അല്ലാഹു മനുഷ്യ സഞ്ചയത്തോട് മുഴുവൻ അല്ലാഹു ചോദിച്ചൊരു ചോദ്യമുണ്ട്. അലസ്തു ബിറബ്ബിക്കും, ഞാൻ നിങ്ങളുടെ റബ്ബല്ലയോ, ഞാൻ നിങ്ങളുടെ റബ്ബല്ലയോ എന്ന ചോദ്യത്തിന് അന്ന് മാനവരാശി മുഴുവനും ഏക സ്വരത്തിൽ കൊടുത്ത മറുപടി ബല. അതേ തമ്പുരാനെ, ബല. മനുഷ്യൻ ആദ്യമായി ഉച്ചരിച്ച അക്ഷരം ബാ ആണ്. അതുകൊണ്ട് തന്നെ മനുഷ്യന് ഇറക്കി കൊടുക്കുന്ന ഗ്രന്ഥത്തിന്റെ ആദ്യാക്ഷരവും ബാ ആവണമെന്ന് പടച്ച റബ്ബ് തീരുമാനിച്ചതാണ്. ബാ കൊണ്ട് തുടങ്ങി, പിന്നെയോ അവസാനിക്കുന്നത് സീന കൊണ്ടാണ്. മിനൽ ജിന്നതി വൽ നാസ്, ബാ കൊണ്ട് തുടങ്ങുന്നു, സീന് കൊണ്ട് അവസാനിപ്പിക്കുന്നു. ബസ് ബസ് ഇത് മതി, ഇനി വേറൊന്നിന്റെ ആവശ്യമില്ല. ബാ കൊണ്ട് തുടങ്ങി, സീന് കൊണ്ട് അവസാനിക്കുന്നു, എല്ലാം ഇതിലുണ്ട്. ഒരു മനുഷ്യന്റെ ദുനിയാവ് ഇതിലുണ്ട്, ആഖിറം ഇതിലുണ്ട്. മാ ഫറത്നാ ഫിൽ കിതാബി മിൻ ഷൈ, നാം ഒന്നും ഒഴിവാക്കിയിട്ടില്ലെന്ന് പഠിച്ച തമ്പുരാൻ. അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞോളന്നില്ല. ഖുർആനില്ലാത്ത സംഗതിയില്ല, എല്ലാം ഖുർആനിലുണ്ട്. അത് ആഴത്തിൽ പഠിച്ചവർക്കേ അറിയൂ. അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 63-ാമത്തെ വയസ്സിൽ വഫാത്താകുമെന്ന് അല്ലാഹുവിന്റെ ഹബീബ് വഫാത്താകുന്നതിന്റെ വർഷങ്ങൾക്ക് മുമ്പ് ഖുർആൻ പണ്ഡിതന്മാരായ മഹാന്മാരായ സ്വഹാബത്ത് കണ്ടെത്തിയിരുന്നു. പേടിച്ചിട്ട് അവർ ഔട്ട് ചെയ്തില്ല. അല്ലാഹുവിന്റെ ഹബീബ് 63-ാമത്തെ വയസ്സിൽ വഫാത്താകുമെന്ന് ഖുർആനിന്റെ ആഴങ്ങളിലേക്ക് കടന്നു ചെന്ന മഹാന്മാരായ സ്വഹാബത്ത് മനസ്സിലാക്കിയിരുന്നു. എങ്ങനെ മനസ്സിലാക്കി? വിശുദ്ധ ഖുർആനിലെ 63-ാമത്തെ വചനമാണ് സൂറത്തുൽ മുനാഫിഖൂൻ. സൂറത്തുൽ മുനാഫിഖൂനയിലെ അവസാനത്തെ വചനമാണ് വലൈ യുഅഖ്ഖിറുല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹ വല്ലാഹു ഖബീറും ബിമാ തഅമലൂൻ. 63-ാമത്തെ സൂറത്തിലെ അവസാനത്തെ വചനം വലൈ യുഅഖ്ഖിറുല്ലാഹു നഫ്സൻ, ഒരു നഫ്സിനെയും അല്ലാഹു പിന്തിക്കുകയില്ല. അവധിയെത്തി കഴിഞ്ഞാൽ ഈ സൂറത്ത് 63-ാമത്തെ സൂറത്താണ്. മാത്രമല്ല അത് കഴിഞ്ഞാലുള്ള സൂറത്ത് സൂറത്തു തഹാബുനാണ്.
പ്രതിസന്ധിയെ സൂചിപ്പിക്കുന്ന നികത്താനാവാത്ത നഷ്ടത്തെ സൂചിപ്പിക്കുന്ന സൂറത്താണ് സൂറത്തു തവാബുൻ. മഹാന്മാരായ സ്വഹാബത്ത് കൂട്ടി വായിക്കുകയാണ്. അള്ളാഹുവിന്റെ ഹബീബ് 63-ാമത്തെ വയസ്സിൽ വഫാത്താകും. വലയുഅഖിറല്ലാഹു നഫ്സൻ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ഹബീബാണ് താല്പര്യം. അള്ളാഹുവിന്റെ ഹബീബിനെ അള്ളാഹു പിന്തിക്കുകയില്ല. ലോകത്തിന് നികത്താനാവാത്ത നഷ്ടമുണ്ടാകുമെന്ന് തൊട്ടടുത്ത ആയത്ത് സൂറത്ത് സൂചിപ്പിക്കുകയാണ്. ഇത് മനസ്സിലാക്കണമെങ്കിൽ ഖുർആനിനെ ആഴത്തിൽ പഠിക്കണം. ഞാൻ ഉദാഹരണം പറഞ്ഞതാണ്. ഇങ്ങനെ വിശുദ്ധ ഖുർആനിൽ എല്ലാം അല്ലാഹു അടക്കം ചെയ്തിട്ടുണ്ട്. പക്ഷേ അറഫഹുമൻ അറഫ, ജഹിലഹുമൻ ജഹില, അറിഞ്ഞവർ അറിഞ്ഞു, അറിയാത്തവർ അറിയാതെ പോയി. വിശുദ്ധ ഖുർആനിനെ ഗവേഷണം ചെയ്താൽ അത്ഭുതങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുക. നോക്കൂ, നിങ്ങൾ വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഫാത്തിഹ കഴിഞ്ഞാൽ, ഫാത്തിഹ ഇൻട്രൊഡക്ഷൻ ആണ്, ഫാത്തിഹ ആമുഖമാണ്. അത് കഴിഞ്ഞാൽ തുടങ്ങുന്ന സൂറത്ത് സൂറത്തുൽ ബഖറയാണ്, അവസാനിക്കുന്നത് സൂറത്തുൻ നാസിലാണ്. ബഖറ കൊണ്ട് തുടങ്ങിയിട്ട് നാസിലാണ് വിശുദ്ധ ഖുർആൻ അവസാനിക്കുന്നത്. മഹാന്മാരായ ഉലമാവ് പറയുന്നു, ബഖറ എന്ന് പറഞ്ഞാൽ എന്താ? പശു, പശു, നാൽക്കാലി, നാൽക്കാലിയിൽ തുടങ്ങി നാസിൽ അവസാനിക്കുന്നു, മനുഷ്യനിൽ അവസാനിക്കുന്നു. അപ്പൊ ഒരു നാൽക്കാലിയെ മനുഷ്യനാക്കി മാറ്റുന്ന ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. ഒരു നാൽക്കാലിയെ യഥാർത്ഥ മനുഷ്യനാക്കി മാറ്റുന്ന ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. സൂറത്തുൽ ബഖറ കൊണ്ട് തുടങ്ങി സൂറത്തുൻ നാസിലാണ് ഖുർആൻ അവസാനിക്കുന്നത്. പറഞ്ഞു വന്നത് മുഅ്മിനീങ്ങളെ, വിശുദ്ധ ഖുർആൻ അത്ഭുതമാണ്. ഈ ലോകത്ത് വെല്ലുവിളികൾക്ക് അതീതമായി ഇന്നും പ്രപഞ്ചത്തിൽ വളരെ ആർജവത്തോടെ, അന്തസ്സോടെ, അഭിമാനത്തോടെ തല ഉയർത്തി നിൽക്കുന്ന ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ.